ഇതാണ് ആദവനാട് അടുത്തുള്ള അയ്യപ്പനോവ് വെള്ളച്ചാട്ടം. പ്രിയമുള്ളവരെ, വേഴ്സറ്റൈൽ വള്ളുവനാടൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഴുപന്തലിൽ നിന്നും 30 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന ഒരു വെള്ളച്ചാട്ടം കാണാം. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ കുലിക്കലൂർ ഗേറ്റ്. നിലമ്പൂർ തേക്ക് പുറം ലോകത്തേക്ക് കടത്താൻ ബ്രിട്ടീഷുകാർ 1921 തുടങ്ങിയ പാതയാണിത്. മുളയങ്കാവ്. വർഷത്തിൽ 2 തവണ വേലപൂരങ്ങൾ നടക്കുന്ന കാവ് ഇവിടെയാണ്. വണ്ടുന്തറ. വണ്ടുന്തറയിൽ നിന്നും മുന്നോട്ട് പോയാൽ മണ്ണേങ്കോട്. കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് EP ഗോപാലൻ്റെ നാട്. കൊപ്പമങ്ങാടി. വലത്തോട്ട് പോയാൽ പെരിന്തൽമണ്ണ, ഇടത്തോട്ട് പട്ടാമ്പി. പുതിയതായി പണി കഴിപ്പിച്ച കൊപ്പം ജുമാ മസ്ജിദാണ് വലതുവശത്ത് കാണുന്നത്. രായിരുനെല്ലൂർ മല. ശില്പി സുരേന്ദ്രകൃഷ്ണൻ പണിത നാറാണത്ത് ഭ്രാന്തിൻ്റെ പ്രതിമ മലയുടെ മുകളിൽ വലതുവശത്ത് കാണാവുന്നതാണ്. തുലാം 1 ഇന്നലെയായിരുന്നു. ഈ കച്ചവടമൊക്കെ അതിൻ്റെയാണ്. കോവിഡ് കാരണം തുടർച്ചയായി 2ാം വർഷവും രായിരുനെല്ലൂർ മലകയറ്റം മുടങ്ങി. തിരുവേഗപ്പുറപ്പാലം. തൂത, മാവുണ്ട്രി, കട്ടുപ്പാറ, പുലാമന്തോൾ കഴിഞ്ഞാൽ ഭാരതപ്പുഴയുടെ മലപ്പുറം ജില്ലാ അതിർത്തിയായ പാലം. വളാഞ്ചേരി ടൗൺ. അപകടങ്ങൾക്ക് കുപ്രസിദ്ധമായ വട്ടപ്പാറ വളവാണ് ഇത്. ദേശീയപാത 17 നമ്മുടെ യാത്ര. വെട്ടിച്ചിറ. ഇവിടെ നിന്ന് വലത്തോട്ട് പോയാൽ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്കുള്ള വഴിയും അല്പം കൂടി മുന്നോട്ട് പോയി ഇടത്തോട്ട് പോയാൽ കാട്ടിലങ്ങാട് റോഡുമാണ്. കാട്ടിലങ്ങാടി റോഡിലൂടെയാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ദേശീയപാത നമ്പർ 17 പുത്തനത്താണി വളാഞ്ചേരി റൂട്ടിൽ വെട്ടിച്ചിറ കാട്ടിലങ്ങാടി റോഡിൽ ആദവനാട് ഗ്രാമപഞ്ചായത്തിലെ കാട്ടിലങ്ങാടിയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വെള്ളച്ചാട്ടം. പുത്തനത്താണിയിൽ നിന്നും 4 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. തിരൂരിൽ നിന്നും 14 കിലോമീറ്റർ. നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇതാണ് കാട്ടിലങ്ങാടി അയ്യപ്പനോവ് വെള്ളച്ചാട്ടം. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ധാരാളം പേർ താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ കോറി കുളത്തിൽ കുളിക്കുന്നുണ്ട്. നമുക്ക് താഴേക്ക് ഇറങ്ങി നോക്കാം. വെള്ളച്ചാട്ടം സംരക്ഷിക്കാനോ അപകടങ്ങൾ ഇല്ലാതാക്കാനോ മാലിന്യരഹിതമാക്കാനോ ഒരു ശ്രമവും ഇതുവരെ ഉണ്ടായിട്ടില്ല. മലപ്പുറത്തിൻ്റെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ പക്ഷേ പ്രസിദ്ധമാണ് ഈ സ്ഥലം. ഇന്ന് നബിദിനമായതിനാൽ ധാരാളം പേർ അത് ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാ വെള്ളച്ചാട്ടത്തിന് താഴെ എത്തിക്കഴിഞ്ഞു.
എന്ത് മനോഹരമാണ് ആ ദൃശ്യം. നോക്കൂ, 40 അടി ഉയരത്തുനിന്നാണ് ഈ വെള്ളം താഴേക്ക് ഒലിച്ചിറങ്ങുന്നത്. മനോഹരമായ കാഴ്ച. നോക്കൂ, മുകളിൽ നിന്ന് കൈ കാണിക്കുന്നത് രാജയും സോനു അമ്പിളിയാണ്. ആ കാണുന്ന ഓവുപാലത്തിനുള്ളിലൂടെയാണ് ഈ വെള്ളം താഴോട്ട് ഒഴുകുന്നത്. കാട്ടിലങ്ങാടിയിൽ നിന്നും ആദവനാട്ടിലൂടെ വളാഞ്ചേരിയിലേക്ക് പോകുന്ന പാത 55 വർഷം മുമ്പ് വരെ ഊടുവഴിയായി കിടന്നിരുന്നു. 4 അടി വീതിയിൽ ഒരു പാറക്കല്ലിൽ കൊത്തിയെടുത്ത ഒരു പാലത്തിനടിയിലൂടെ താഴേക്ക് വെള്ളം ഒഴുകിയിരുന്നത്രേ. കുന്നും പാറക്കെട്ടുകളും പച്ചപ്പും നിറഞ്ഞ് അന്നായിരുന്നു മനോഹരമായ ഈ വെള്ളച്ചാട്ടത്തിന് ഭംഗി കൂടുതലെന്നാണ് തൊട്ടടുത്ത അയൽവാസിയായ സൈതലവിക്ക പറയുന്നത്. കഴിഞ്ഞ വർഷം പെരുന്നാളിന് വെള്ളച്ചാട്ടത്തിന് താഴെ കുളിക്കുന്ന വെട്ടിച്ചിറ സ്വദേശിയുടെ തലയിൽ കല്ല് വീണ് മരണപ്പെട്ടു. അതിനാൽ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചേ ഇവിടെ സന്ദർശിക്കാവൂ. വെള്ളച്ചാട്ടത്തിന് താഴേക്ക് എത്തിച്ചേരാൻ കൃത്യമായ വഴിയില്ല. അതുകൊണ്ട് തന്നെ കോറിയിലേക്ക് ചാടി ദീർഘനേരം നീന്തിയാണ് പലരും വെള്ളച്ചാട്ടത്തിനടിയിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് അപകടം ക്ഷണിച്ചു വരുത്താറുണ്ട് പലപ്പോഴും. പ്രത്യേകിച്ച് നന്നായി നീന്താൻ വശമില്ലാത്ത ആളുകൾ ഈ സാഹസത്തിന് മുതിരാതിരിക്കുകയാണ് നല്ലത്. സുരക്ഷാ സംവിധാനങ്ങളും ബോട്ടിങ്ങും ഒക്കെ ഒരുക്കിയാൽ വളരെ ടൂറിസം സാധ്യതയുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. മഴക്കാലത്ത് 6 മാസം മാത്രമാണ് ഈ വെള്ളച്ചാട്ടം ഉണ്ടാവൂ എന്നതാണ് ഒരു പരിമിതി. അയ്യപ്പനോവ് വെള്ളച്ചാട്ടവും കണ്ട് നമ്മൾ തിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ സ്ഥലത്ത് വരണം. പ്രത്യേകിച്ച് മഴക്കാലത്ത് വന്നാലാണ് ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ളത്. അപ്പോൾ എല്ലാവരും വരണം. പ്രത്യേകിച്ച് കോറിയിൽ ഇറങ്ങി കുളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല ആഴമുണ്ട്, അപകടം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും നന്നായിട്ട് നീന്തൽ അറിയുന്ന ആളുകളല്ലാതെ ആരും ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്. ലൈഫ് ജാക്ക് പോലുള്ള സാധനങ്ങൾ അണിയുന്നത് വളരെ നല്ലതായിരിക്കും. ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗം. ഈ റോഡ് നേരെ പോകുന്നത് ആദവനാട് ഭാഗത്തേക്കാണ്. നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് പോയി നോക്കാം. മാട്ടുമ്മൽ പാടശേഖരത്തിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. അവിടെ ഒരു കൂമ്പങ്കല്ലിൽ അയ്യപ്പൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നത്രേ. അദ്ദേഹം ചമ്രവട്ടത്തേക്ക് അമ്പെയ്ത് വഴി നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം. നോക്കൂ, ഇവിടെ നിന്നാണ് അയ്യപ്പനോവ് വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം. വെള്ളം ഇവിടെ ശേഖരിക്കപ്പെടുകയും
താഴെയുള്ള ഓവിലൂടെ ഒഴുകി റോഡിനടിയിലൂടെ ഒഴുകി വെള്ളച്ചാട്ടമായി മാറുകയും ചെയ്യുന്നു. ഇവരിവിടെ മീനിനെ പിടിക്കുകയാണ്. അക്വേറിയത്തിലൊക്കെ വളർത്താൻ പറ്റിയ കുഞ്ഞു മീനുകൾ. അതിനിവർ രസകരമായൊരു ഉപകരണം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പെറ്റ് ബോട്ടിലൊക്കെ കട്ട് ചെയ്ത് ഉണ്ടാക്കിയ ഒരു മഴമാപിനി പോലെയുള്ള ഒരു ഉപകരണം. നോക്കൂ, ഇതാണ് അയ്യപ്പനോവ്. ഇവിടെയായിരുന്നു നേരത്തെ പറഞ്ഞ 4 അടി വീതിയിൽ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലത്തിനടിയിലൂടെയായിരുന്നു വെള്ളം ഒഴുകിപ്പോരുന്നത്. അതിനെയാണ് അയ്യപ്പനോവ് എന്ന് പേര് വന്നത്. നമ്മുടെ കാറാണിത്. മനോഹരമായ മാട്ടുമ്പൽ പാടശേഖരം. ഇവിടെയാണ് ആ കൂമ്പങ്കല്ല് ദൂരെ ഉണ്ടായിരുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം. നമുക്കവരുടെ മീൻ പിടിക്കുന്ന സംവിധാനം നോക്കാം. ഇത് ഇങ്ങനൊരു പെറ്റ് ബോട്ടിൽ, അത് കട്ട് ചെയ്ത് ഫണൽ പോലെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കെട്ടിയിട്ടുണ്ട്. കെട്ടുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചോറും അല്ലെങ്കിൽ ഇരയും ഒരു വലിയ കല്ലും ഇടുക. എന്നിട്ടത് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ മീനുകൾ ധാരാളമായി വന്ന് ഇര കൊത്താൻ വേണ്ടി അതിനകത്തേക്ക് കയറും. വലിയ വായുവട്ടത്തിലൂടെ കയറും. പക്ഷേ പുറത്തേക്ക് വരാനാവാതെ മീനുകൾ അവിടെ കുടുങ്ങുകയും ചെയ്യും. കുഞ്ഞു മീനുകൾ കുട്ടികൾക്ക് അക്വേറിയത്തിലൊക്കെ വളർത്താൻ വേണ്ടി പിടിക്കാനുള്ള സംവിധാനമാണിത്. വളരെ രസകരമായി തോന്നി. നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. മഴക്കാലത്ത് ജൂൺ മാസം മുതൽ നവംബർ മാസം വരെ പോകാവുന്ന മനോഹരമായൊരു ടൂറിസ്റ്റ് സങ്കേതമാണ് അയ്യപ്പനോവ് വെള്ളച്ചാട്ടം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പോയി പോരാവുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു സ്ഥലം കൂടി നമുക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്, ചന്ദനക്കാവ് ക്ഷേത്രം. ഇവിടെ നിന്ന് 2.5 കിലോമീറ്റർ ദൂരമുള്ള കുറുമ്പത്തൂരാണ് ചന്ദനക്കാവ് ക്ഷേത്രങ്ങൾ. നമ്മൾ മുമ്പൊരു ഇരിങ്ങോൾ എപ്പിസോഡ് ചെയ്തിരുന്നില്ലേ, വനത്തിന് നടുവിലൊരു ക്ഷേത്രം. അതുപോലെ വനത്തിന് നടുവിലുള്ള അനേകം ക്ഷേത്രങ്ങളാണ് ഈ ചന്ദനക്കാവ് ക്ഷേത്രങ്ങൾ. ഇത് അയ്യപ്പനോവ് വെള്ളച്ചാട്ടത്തിൻ്റെ ഗൂഗിൾ എർത്ത് ആകാശ ദൃശ്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും സൗകര്യപൂർവ്വം, പ്രത്യേകിച്ച് മഴക്കാലത്ത് അയ്യപ്പനോവ് വെള്ളച്ചാട്ടം വിസിറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ട്രാവലോഗ് എപ്പിസോഡുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.